നാട് വിട്ട പെങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചോ രണ്ടാളും കൂടി? നീ എന്താ ഒന്നും മിണ്ടാത്തത്? ചേച്ചിയെ കുറിച്ച് നിങ്ങളൊക്കെ തന്ന ചിത്രങ്ങൾ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അമ്മ പറയുന്നതിന് മുമ്പ് ഞാനും അങ്ങനെയൊക്കെ തന്നെ കരുതിയിരുന്നത്. ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായ ആരും ചെയ്തു പോകുന്ന തെറ്റ് എന്റെ പെങ്ങളും ചെയ്തിട്ടുള്ളൂ. അല്ലായിരുന്നെങ്കിൽ പുഴക്കരയിൽ കണ്ട ഭർത്താവിന്റെ മൃതദേഹം പോലെ ഒരജ്ഞാത ശരീരം കടലിലോ കായലിലോ പൊന്തിയനെ. കുറുപ്പമാവ, മനുഷ്യനെ മനുഷ്യനാക്കുന്നത് മറക്കാനും പൊറുക്കാനുള്ള കഴിവുള്ളതുകൊണ്ടല്ലേ. ക്ഷമിച്ചൂടെ ഇനിയെങ്കിലും. എനിക്ക് സാധിക്കില്ല. അവൾ ഇവിടെ വന്നാൽ നാട്ടുകാരുടെ മുഖം. നാട്ടുകാരല്ല, എനിക്ക് എന്റെ അമ്മയാണ് വലുത്. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ? എന്നാ അങ്ങോട്ട് ചെല്ല് കുട്ട. അന്ന് കോയിൽ പെട്ടിക്ക് പുറപ്പെട്ട നിന്റെ അച്ഛൻ അയാളോട് കാണിച്ച ക്രൂരത ഈ ജന്മവയക്ക് മറക്കാൻ പറ്റുന്നതല്ല. അത് ഓർമ്മ വേണം. അടിയേറ്റ പാമ്പിനെ പോലെ അയാൾ കാത്തിരിക്കുകയായിരിക്കും പകരത്തിന് പകരം ചോദിക്കാൻ. ഇനി നമുക്ക് ആ ബന്ധം വേണോ? ഞങ്ങൾ ആരും നിന്റെ ഒപ്പം ഉണ്ടാവില്ല എന്ന് ഓർമ്മ വേണം. ആൾബലമൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ പോകുന്നത് പടവെട്ടാനും അല്ല. കുഞ്ഞിനാളിൽ എന്നെ ജീവന തുല്യം സ്നേഹിച്ച ചേച്ചി എന്റെ ദേഹത്തൊരു പോറൽ പോലും വീഴ്ത്താൻ സമ്മതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതല്ല തല പോകാനാണ് വിധിയെങ്കിൽ അത് അങ്ങനെ തന്നെ ആവട്ടെ. എന്തേ, നിനക്ക് ഉറക്കൊന്നുമില്ലേ? അതോ നീ അഭിപ്രായം പറയാൻ വേണ്ടി വന്നാണോ? അതെ, എനിക്കൊരു അഭിപ്രായം ഉണ്ട്. ഇനി നിന്റെ അഭിപ്രായം കൂടി കേട്ടത് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. തീരുമാനിച്ചു കഴിഞ്ഞു, ഞാൻ പോയിരിക്കും. പോണ്ടെന്ന് ആരാ പറഞ്ഞേ? കുട്ടേട്ട പോണം. എനിക്കും ആ ചേച്ചിയെ കാണണമെന്നുണ്ട്. എനിക്ക് പേരിട്ടത് ആ ചേച്ചിയാണെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാരും പറയണ കേൾക്കുമ്പോ എനിക്ക് പേടിയാവണോ? സൂക്ഷിക്കണം. പിന്നെ അവിടെ ചെല്ലുമ്പോ നമ്മളെ മറക്കോ? നിന്നെ ഞാൻ മറക്കാനോ? അതെ അതെ, അവള് പോയി കിടന്ന് ഉറങ്ങട്ടെ. എന്നാ പിന്നെ അങ്ങോട്ട്. കോവിൽപെട്ടിക്കപ്പോഴാ യാത്ര? എന്തിനറിയുന്നു? ഞാൻ അറിയണമല്ലോ. നീ ഒറ്റയ്ക്കല്ലല്ലോ പോകുന്ന. ഞാനും ഇല്ലേ. അതേടാ. ചുവപ്പു താൻ അവക്ക് പിടിച്ച കളറ്, അത് തന്നെ ചുവപ്പു താൻ എനിക്ക് പിടിച്ച കളറ്. എന്റെ കണ്ണും പല്ലും ഒഴിച്ച് നിർത്തിയ ബാക്കിയെല്ലാം ചുവപ്പു. ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആ കിളവൻ തന്ന പരിപ്പുടക്കോട് കാക്കു ഒത്തിക്കൊണ്ടും പോയി. അല്ലെങ്കിൽ പറ്റും.